അൻസാർ വീട്ടിൽ പോയി ചിലപ്പോ നാളെ വരും. എല്ലാം പണി നിങ്ങൾക്കാണ് ഇപ്പോൾ അല്ലേ? ഇല്ല അങ്ങോട്ട് പോകണ്ടല്ലോ. അൻസാറുണ്ടെങ്കിൽ പുള്ളി അങ്ങോട്ട് പോകണ്ടല്ലോ. വേണ്ട നിങ്ങൾ വീട് ഇവിടെയാണോ? വാഴക്കല. വാഴക്കാലോ? ഈ ഇതിൻ്റെ ഹോസ്പിറ്റലാണ് ചെമ്പുമുക്ക്. ചെമ്പുമുക്ക് ഇച്ചിരി മറ്റേ ഇവിടെ റിലയൻസ് സ്റ്റോർ അല്ലേ? റിലയൻസ് സ്റ്റോർ കണ്ടിട്ടില്ല? അതിൻ്റെ ഓപ്പോസിറ്റാണ്. ആ മന്തി വെക്കാനുണ്ടല്ലോ, മന്തിയുടെ ഹോട്ടലിൽ അതിൻ്റെ പുറകിലാണ്. ആ ഭാഗം വാഴക്കലല്ലേ പറയാം? റിലയൻസ്. അത് വാഴക്കല. അപ്പോൾ ചെമ്പുമുക്ക് കഴിഞ്ഞ് പോകും. ഫുഡ് ഡെലിവറി ഫുഡ് റെഡി ആക്കും, കുക്കാക്കും. കുക്കിംഗ് പരിപാടിയല്ല. അങ്ങോട്ട് പറഞ്ഞാൽ മതി. আমার স্টাইল নহয় এনেকৈ বাহিৰা বস্তু বনাই দিব নোৱাৰি। അവിടെ അമ്മയുടെ തോന്നുന്നൊക്കെ പറയണ്ടേ. വീഡിയോക്ക് അപ്പുറത്തേക്ക് अच्छा होता मैं मछली डाल दिया ना। ഇത് നമ്മുടെ ചേട്ടൻ കേട്ടോ. ആരൊക്കെയാണ് നമുക്ക് പൊളിക്കാനും ബുദ്ധിമുട്ടുണ്ട്? ആരൊക്കെയാണ് പറഞ്ഞോട്ടാ? അത് മാറ്റണ്ടോ?
പറഞ്ഞെടുത്തോ ഡയറക്റ്റ് കൊടുക്കാം ആ വിളവി വേണം വിളവി പീസ്